ഞാൻ ഡോക്ടർ ബാബുരാജ്, പാർക്കോ ഹോസ്പിറ്റലിലെ ഒഫ്താൽമോളജിസ്റ്റാണ്. ഈ ഗ്ലോക്കോമ എന്ന് പറയുന്ന അസുഖം നമുക്ക് വന്നാൽ അത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. വളരെ ലേറ്റായ സ്റ്റേജിൽ മാത്രമേ, എന്നുവെച്ചാൽ കാഴ്ച നഷ്ടപ്പെടുന്ന സ്റ്റേജിൽ മാത്രമേ നമുക്ക് ആ അസുഖം ഉണ്ടെന്ന് സ്വയം ബോധ്യമാകും. അപ്പോൾ ഈ അസുഖം വന്ന് കാഴ്ച നഷ്ടപ്പെടുന്നതിന് മുന്നേ ഇതിനെ തിരിച്ചറിയാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട്, അത് എപ്പോഴൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നതിനെപ്പറ്റി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ഗ്ലോക്കോമ ദിനവും ഗ്ലോക്കോമ വാരവും ലോകം മുഴുവൻ ആചരിക്കുന്നത്. പൊതുവെ കണ്ണിൽ ഉണ്ടാകുന്ന മർദ്ദം അല്ലെങ്കിൽ പ്രഷർ ആണ് ഗ്ലോക്കോമ എന്ന അസുഖത്തിൻ്റെ ലക്ഷണമായിട്ട് അറിയപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിന് രക്തസമ്മർദ്ദം ഉള്ളതുപോലെ കണ്ണിന് കണ്ണിൻ്റേതായ ഒരു മർദ്ദമുണ്ട്. പക്ഷേ ഇതിന് നമ്മുടെ രക്തസമ്മർദ്ദമായിട്ട് യാതൊരു ബന്ധവുമില്ല. കണ്ണിന് മാത്രമായിട്ടുള്ള പ്രഷർ കൊണ്ട് കണ്ണിൻ്റെ ഞരമ്പിന് കേടുബാധിച്ച് കാഴ്ച നഷ്ടപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് ഗ്ലോക്കോമ. എന്നാൽ കണ്ണിൽ പ്രഷർ ഇല്ലാതെയും പ്രഷർ ജാസ്തി ഇല്ലാതെയും കണ്ണിലെ ഞരമ്പിനെ ബാധിച്ച് കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട്. താൻ നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ കാര്യം നോക്കിയാൽ 3 കോടിയിലേറെ ജനസംഖ്യയുണ്ട്. 3 കോടി ജനസംഖ്യ എടുത്താൽ തന്നെ കേരളത്തിൽ മാത്രം 15 ലക്ഷത്തിലധികം ഗ്ലോക്കോമ രോഗികളുണ്ട്. ഈ 15 ലക്ഷം പേരും അവരറിയാതെ അവരുടെ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഏതെങ്കിലും ഒരവസ്ഥയിലായിരിക്കും ഈ അസുഖങ്ങൾ. കേരളത്തിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ നമുക്ക് ഇത്രയുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ കാര്യം നോക്കിയാലോ, ലോകത്തിൻ്റെ കാര്യം നോക്കിയാലോ, ഏതാണ്ട് 6 കോടിയിൽ പരം ആളുകൾ ഗ്ലോക്കോമ ബാധിതരായിട്ട് കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ് ഈ അസുഖത്തിൻ്റെ വ്യാപ്തി. ഗ്ലോക്കോമ കൊണ്ട് നമുക്ക് കാഴ്ച നഷ്ടപ്പെട്ടാൽ അതൊരു വിധത്തിലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സങ്കടകരമായ ഒരവസ്ഥ. അതേസമയം കാഴ്ച നഷ്ടപ്പെടുന്നതിനെ നമുക്ക് തടയാനും പറ്റും. അപ്പോൾ മുൻകൂട്ടി അറിഞ്ഞാൽ തടയാൻ പറ്റുന്ന ഒരു കാഴ്ച നഷ്ടത്തെ മുൻകൂട്ടി അറിയാത്തത് കൊണ്ട് മാത്രം ഈ ലോകത്തിലുള്ള ഈ 6 കോടി ജനങ്ങളും അന്ധരായിത്തീരുന്ന ഒരവസ്ഥയിലേക്ക് നയിക്കുന്ന ഈ അസുഖത്തെ നേരത്തെ കണ്ടുപിടിക്കാൻ വേണ്ടി, നേരത്തെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി, പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗ്ലോക്കോമ ദിനാചരണവും ഗ്ലോക്കോമ വാരാചരണവും നടത്തുന്നത്.